ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് മൊർത്താഡോ ഫോളിനെ കുറിച്ചാണ്. മൊർത്താഡോ ഫോൾ എഫ് സി ഗോവയുടെ ഒരു ഗോൾ സ്കോറിംഗ് ഡിഫൻഡർ ആയിരുന്നു. മൊർത്താഡോ ഫോൾ ആദ്യ 2 സീസണിലും എഫ് സി ഗോവയ്ക്കൊപ്പമായിരുന്നു കളിച്ചിരുന്നത്. മൊർത്താഡോ ഫോൾ എഫ് സി ഗോവയ്ക്ക് വേണ്ടി 40 മാച്ചിൽ നിന്ന് 9 ഗോളും 3 അസിസ്റ്റുകളും അദ്ദേഹം നേടിയിരുന്നു. ഒരു ഡിഫൻഡർ എന്ന നിലയിൽ അദ്ദേഹം 111 ടാക്കിളുകളും 44 ഇന്റർസെപ്ഷൻ 47 ബ്ലോക്കുകളും 385 ക്ലിയറൻസുമാണ് ചെയ്തിട്ടുള്ളത്. മൊർത്താഡോ ഫോളിന് 5 യെല്ലോ കാർഡും 1 റെഡ് കാർഡും ആണ് കിട്ടിയിരിക്കുന്നത്. ഒരു തവണ അദ്ദേഹം ഫൈനലിൽ കളിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ അദ്ദേഹം സെമി ഫൈനലിൽ കളിച്ചിട്ടുണ്ട്. ഇതാണ് മൊർത്താഡോ ഫോളിന്റെ സ്റ്റാറ്റസ്. അപ്പോൾ ഇദ്ദേഹം ടീം വിട്ടു കഴിഞ്ഞാൽ നികത്താൻ പറ്റാത്ത ഒരു വിടവ് തന്നെയായിരിക്കും ഏത് പ്ലെയറിനെ കൊണ്ടുവന്നാലും. മൊർത്താഡോ ഫോൾ എന്ന് പറഞ്ഞൊരു താരം ഒരു യൂണീക് പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ കഴിവുകൾ മനോഹരം തന്നെയാണ്. ഇന്ത്യൻ ISLലെ വൺ ഓഫ് ദ ബെസ്റ്റ് ഡിഫൻഡേഴ്സ് ഇൻ ISL തന്നെയാണ് അദ്ദേഹം. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ജാക്കി ചാൻ സിംഗിനെ കുറിച്ചാണ്. ജാക്കി ചാൻ സിംഗ് ഒരു മികച്ച വിങ്ങറാണ്. അദ്ദേഹം ഒരു മനോഹരമായ ഇന്ത്യൻ വിങ്ങർ. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം പൂനെ സിറ്റിയിലായിരുന്നു. പക്ഷേ പൂനെ സിറ്റിയിൽ അദ്ദേഹത്തിന് അത്ര മനോഹരമായിട്ടൊന്നും കളിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ അതിൻ്റെ അടുത്ത സീസണിൽ അദ്ദേഹം കളിച്ചിരിക്കുന്നത് മുംബൈ സിറ്റി FC വേണ്ടിയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കളിച്ചിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്കും അങ്ങനെ കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹത്തിന് കിട്ടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിലെ തൻ്റെ കളി കണ്ടാണ് അദ്ദേഹത്തിനെ FC ഗോവയിലേക്ക് കൊണ്ടുപോയത്. FC ഗോവയിൽ അദ്ദേഹം 2 സീസണിൽ കളിച്ചു. ഒരു സീസണിൽ ഫൈനലും ഒരു സീസണിൽ സെമി ഫൈനലും അദ്ദേഹം കളിച്ചിരിക്കുകയാണ്. ജാക്കി ചാൻ സിംഗ് തന്റെ കരിയറിൽ 73 മാച്ചുകൾ ISLൽ ബൂട്ട് കിട്ടിയ താരമാണ്. അതിൽ 13 ഗോളുകളും 10 അസിസ്റ്റുകളും തന്നെ പേര് കുറിച്ചു കഴിഞ്ഞു. ഒരു വിങ്ങർ എന്ന നിലയിൽ അദ്ദേഹം 1905 ക്രോസുകൾ അദ്ദേഹം നൽകിയിരിക്കുകയാണ് ISLൽ. അപ്പോൾ ഗോവയ്ക്ക് അങ്ങനെ ഒരു പ്ലെയറിനെ നഷ്ടപ്പെടുമ്പോൾ കോറോയുമായിട്ടുള്ള കോമ്പിനേഷൻസ് നമ്മൾ കുറേ കണ്ടതാണ്. FC ഗോവയിൽ ജാക്കി ചാൻ വേഴ്സസ് കോറോ, ജാക്കി ചാൻ കോറോ കോമ്പിനേഷൻ. അപ്പോൾ ഇത് നികത്താൻ പറ്റാത്ത വീണ്ടും ഒരു ഇത് തന്നെയായി മാറും FC ഗോവയ്ക്ക്.